4 ഇഞ്ച് 45 4 ഇഞ്ച് 45ൻ്റെ ഫിറ്റിങ്സ് ആണ്. പ്ലംബിങ്ങിൽ പോയി 4 ഇഞ്ച് പൈപ്പിൻ്റെ 45. ഒട്ടിക്കുമ്പോൾ അകത്ത് സോൾവെൻറ്റ് തേക്കുക, പൈപ്പിൻ്റെ പുറത്ത് സോൾവെൻറ്റ് തേക്കുക, ഒട്ടിക്കുക. ഇതും 4 ഇഞ്ച് 45 തന്നെയാണ്. പണ്ടാണെങ്കിൽ വേറൊരു മെത്തേഡിലൂടെ ഇതൊക്കെ വളച്ചെടുക്കുന്നത്. ഇത് ബെൻഡ്, 2 ഇഞ്ചിൻ്റെ ബെൻഡ്. ഈ വേസ്റ്റ് ലൈനൊക്കെ പോകുന്നതിന് കഴിയുന്നത്ര 2 ഇഞ്ചിൻ്റെ ബെൻഡ് തന്നെ ഉപയോഗിക്കുക. ഇത് റെഡ്യൂസറാണ്, 4:2 റെഡ്യൂസർ. 4 ഇഞ്ചിന് പൈപ്പ് വന്നിട്ട് 2 മാറ്റും. ഇത് എൽബോ എന്നെടുത്ത് വേസ്റ്റ് ലൈനിലൊന്നും ഇടരുത്. അത് എൽബോ എപ്പോഴും യൂസ് ചെയ്യുന്നത് വല്ല വാട്ടർ ലൈനോ അല്ലാതെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്കായിരിക്കും. വേസ്റ്റ് ലൈനൊക്കെ എപ്പോഴും മാക്സിമം ബെൻഡ്. ഇത് എയർ കൗള് 4 ഇഞ്ച് 3 ഇഞ്ച് 2 ഇഞ്ച് ഒക്കെ എയർ കൗളുകളുണ്ട്. ഇത് ടീ ആണ്, 2 ഇഞ്ച് ടീ. ഇതൊരു ട്രാപ്പാണ്, സ്മെല്ലൊന്നും വരാതിരിക്കാനായിട്ട് പ്ലേസ് ചെയ്യുന്ന ട്രാപ്പ്, ഗള്ളി ട്രാപ്പ്. ബെൻഡ് അതൊക്കെ സോക്കറ്റുകളാണ്. മിക്സർ, ഇതൊരു സ്വിച്ച് ബോർഡ്. ഷവർ എപ്പോഴും 2 10. ഇത് ക്ലോസറ്റിൻ്റെ അടിയിൽ വയ്ക്കുന്നൊരു വാഷറാണ്. ഇത് 8 മോഡുലാറിൻ്റെ ഒരു പ്ലേറ്റും സ്വിച്ചും. ഇതൊക്കെ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള. അലങ്കി എന്നാണ് പറയുന്നത്, ഓരോന്നൊക്കെ ഇളക്കാനും എടുക്കാനും ഒക്കെ ഉള്ള. ഇത് സ്വിച്ച് ബോർഡ്. MCB LCB ഒക്കെ വെച്ച ഒരു DB. ഫാൻ ഡിമ്മർ, പ്ലഗ്, സ്വിച്ച്, 6 മോഡുലാറിൻ്റെ പ്ലേറ്റ്. ടാപ്പിൻ്റെ ഹൈറ്റ് എപ്പോഴും FF ലെവലിൽ നിന്ന് 80 സെൻറ്റിമീറ്റർ. FF ലെവൽ എന്ന് പറഞ്ഞാൽ ഫ്ലോർ ഫിനിഷിംഗ് ലെവൽ. ഇത് 12 മോഡുലാറിൻ്റെ ഒരു പ്ലേറ്റാണ്. പ്ലേറ്റും സ്വിച്ചും ഡിമ്മറും സോക്കറ്റും ഡമ്മിയൊക്കെ ഇട്ട് അടച്ചിരിക്കുന്നു. ഇത് ആംഗിൾ വാൽവ് എന്ന് പറയും, കണക്ഷൻ കൊടുക്കാനായിട്ട്. ഇതൊരു പ്ലേറ്റ് വിത്ത് കവർ, അതിൻ്റെ കവർ പോലും പൊട്ടിക്കാത്ത 12. ടാപ്പ്, വാഷ് ബേസിൻ ടാപ്പാണ്. ഇത് ഹെൽത്ത്, പിന്നെ ഈ ടവലൊക്കെ ഇടുന്നുള്ള ആംഗിൾ വാൽവുകൾ. ഇതൊരു പ്ലേറ്റ് അടപ്പാണ്. ക്ലോസറ്റ്, യൂറോപ്യൻ ക്ലോസറ്റ്. റെഡ്യൂസർ, 4 മോഡുലാറിൻ്റെ പ്ലേറ്റ്, സ്വിച്ച്, 8 മോഡുലാറിൻ്റെ ബോക്സ്. നേരത്തെ കാണിച്ചത് തന്നെ ഗള്ളി ട്രാപ്പും 45 ബെൻഡ് എൽബോ. റെഡ്യൂസർ, എയർ കൗള്,
4 ഇഞ്ച് എൽബോ, കണക്ഷൻ ട്യൂബ്, സോൾവെന്റ്, ടീ, 45 ബെൻഡ്, സോക്കറ്റ്, 45 ബെൻഡ്, ടീ, ഇതൊക്കെ ടീ ആണ്. വാഷ് ബേസിൻ്റെ വേസ്റ്റ് കപ്ലറാണ് കാണിച്ചത്. ടഫ്ലോൺ ടേപ്പ് വരുന്ന പാക്കറ്റ്, ടഫ്ലോൺ. ആക്സാ ബ്ലേഡ്, വേസ്റ്റ് കപ്ലർ, ഫ്ലാഞ്ച്, ഡൂം ടൈപ്പ് ഫ്ലാഞ്ചാണ്. സ്റ്റാർ ബോണ്ട് സോൾവെന്റ്, ഡോർ ടീ, ഡോർ എൽബോ,